നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചുറ്റും 4 ബൗൺസേഴ്സൊക്കെയായി തിരുവനന്തപുരം നഗരത്തിലൂടെ ബിനീഷ് കോടിയേരിയുടെ ഒരു യാത്ര കണ്ടാൽ ആരും പകച്ചു നിന്നിരുന്നു. ഒരു വിപ്ലവ പാർട്ടിയുടെ നേതാവിൻ്റെ മകൻ എന്തിനാണ് ഇത്ര കണ്ട് നെഗളിക്കുന്നത് എന്ന് അന്ന് പലരും ചോദിച്ചിരുന്നതാണ്. ഒരു ബൗൺസറെ ഒപ്പം നിർത്തണമെങ്കിൽ ഏകദേശം 3000 രൂപ വരെ ഒരു ദിവസം കൂലി കൊടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം 4 ബൗൺസർമാരുമൊക്കെയായി ബിനീഷ് കോടിയേരി എന്താണ് ഉദ്ദേശിച്ചത്? പ്രത്യക്ഷത്തിൽ ഒരു വ്യവസായശാലകളിലും ബിനീഷ് കോടിയേരിയുടെ പേരില്ല. പക്ഷേ തിരുവനന്തപുരത്തെ പല വ്യാപാരശാലകളും അറിയപ്പെട്ടിരുന്നത് ഇതൊക്കെ ബിനീഷ് കോടിയേരിയുടെ വ്യവസായശാലകൾ തന്നെയെന്ന്. ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നതും അത്തരം നടുക്കുന്ന കഥകൾ തന്നെ. തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ വ്യവസായി അബ്ദുൾ ലത്തീഫ് ബിനീഷ് കോടിയേരിയുടെ ബിനാമി തന്നെ. അബ്ദുൾ ലത്തീഫിൻ്റെതെന്ന പേരിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കാർ പാലസും UAFX സൊല്യൂഷൻസും ക്യാപിറ്റോ ലൈറ്റ്സും ക്യാപിറ്റോ ഫർണിച്ചറും ഒക്കെ ബിനീഷ് കോടിയേരിയുടെ സ്ഥാപനങ്ങൾ തന്നെയാണ്. എന്തിനേറെ KK റോക്സിൽ പോലും ബിനീഷ് കോടിയേരിക്ക് പങ്കുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നത്. കേശവദാസപുരം ജംഗ്ഷനിലെ ഒരു ഹോട്ടലിൻ്റെ പേരിലും ബിനീഷ് കോടിയേരിയുടെ പേര് ഉയർന്നു കേൾക്കുന്നു. തിരുവനന്തപുരം നഗരത്തിലെ തലയെടുപ്പുള്ള വ്യവസായ സ്ഥാപനങ്ങളാണ് ഇവയൊക്കെ. ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ ബിനീഷ് കോടിയേരിയുടെ പണം മുടക്ക് തന്നെയാണോ? ഒരു വ്യവസായിയാകണം എന്നായിരുന്നു ബിനീഷ് കോടിയേരി ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അതിന് കേരളം ഒരിക്കലും തടസ്സം നിൽക്കില്ലായിരുന്നു. ബിനീഷ് കോടിയേരിക്ക് സ്വന്തം പേരിൽ എന്ത് സ്ഥാപനം വേണമെങ്കിലും തുടങ്ങാമല്ലോ. അതൊക്കെ ഭംഗിയായി ഈ സർക്കാർ അനുവദിക്കുന്ന നിലയിൽ നടത്തിക്കൊണ്ടു പോകാമല്ലോ. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എന്ത് ബിസിനസ്സും ചെയ്യാൻ ഇവിടെ ഒരു തടസ്സവുമില്ലല്ലോ. അതിന് ഏത് വിപ്ലവകാരിക്കും അനുവദനീയവുമാണല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ കള്ളപ്പേരിലും ബിനാമി ഇടപാടുകളിലുമൊക്കെ കോടികളുടെ നിക്ഷേപം നടത്തി ബിനാമി ബിസിനസ്സുകൾ ചെയ്തു കൂട്ടിയത്? അതുതന്നെയാണ് ജനങ്ങളിപ്പോൾ ആശ്ചര്യപ്പെടുന്നതും മൂക്കത്ത് വിരൽ വയ്ക്കുന്നതും. അനധികൃത ഇടപാടുകളിലൂടെ കയ്യിൽ വരുന്ന കോടികൾ കൊണ്ട് ആഡംബര വാഹനങ്ങൾ വാങ്ങുക, അതൊക്കെ മറ്റുള്ളവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുക. എന്തിനാണ് ബിനീഷ് കോടിയേരി ഇത്തരം അഹംഭാവങ്ങൾ തുടർന്നത്? അതുതന്നെയാണ് ഒടുവിൽ ബിനീഷ് കോടിയേരി മുഖമടച്ച് നിലത്ത് വീഴുമ്പോഴും കൂടുതൽ അപകടമുണ്ടാക്കുന്നത്. ലഹരിമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടിൽ അറസ്റ്റിലായ ബിനീഷ് കോടിയേരിക്ക് നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിലും പങ്കുണ്ട് എന്നാണിപ്പോൾ ED ഒടുവിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങളിലേക്കാണ് ചെന്ന് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള കൂടുതൽ കമ്പനികളെ ED അന്വേഷണ പരിധിയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനികളുമായി ബിനീഷ് കോടിയേരിക്ക് നേരിട്ടോ ബിനാമികൾ വഴിയോ പങ്കുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തിരുവനന്തപുരത്തെ ഓൾഡ് കോഫി ഹൗസ്, UFX സൊല്യൂഷൻസ്, കാർ പാലസസ്, ക്യാപിറ്റോ ലൈറ്റ്സ്, KK റോക്സ് ക്വാറി തുടങ്ങിയ സ്ഥാപനങ്ങളെയൊക്കെ ED ഇപ്പോൾ ലിസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഈ സ്ഥാപനങ്ങളിലൊക്കെ പരിശോധന തുടങ്ങി, തെളിവെടുപ്പുകൾ തുടങ്ങി. ഏത് നിമിഷം വേണമെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ സ്ഥാപനങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിടാം എന്നിടത്തായിരിക്കുന്നു അവസ്ഥ. 2008 മുതൽ 2013 വരെ ബിനീഷ് ദുബായിലുള്ള കാലയളവിൽ കള്ളപ്പണം വെളുപ്പിച്ചോ എന്ന് സംശയമുണ്ടെന്നും ഇപ്പോൾ ED പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ബിനീഷ് കോടിയേരിയുടെ ദുബായ് ബന്ധങ്ങളും അന്വേഷിക്കണം. ഇത്തരം അന്വേഷണങ്ങൾ തങ്ങളുടെ പരിധിക്കപ്പുറമായതുകൊണ്ട് ഒരുപക്ഷെ NIA ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ബിനീഷ് കോടിയേരിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഉടൻ രംഗത്തെത്തും. ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തുന്നത്. ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനിടയിലാണ് അനൂപ് മുഹമ്മദിനെ പരിചയപ്പെടുന്നത് പോലും. 2012 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ബിനീഷ് കോടിയേരി വിവിധ അക്കൗണ്ടുകളിലൂടെ മയക്കുമരുന്ന് കേസിലെ മുഖ്യപ്രതി അനൂപ് മുഹമ്മദിന് 5,17,36,600 രൂപയാണ് കൈമാറിയിട്ടുള്ളത്. ഈ കാലയളവിൽ ബിനീഷ് ആദായ നികുതി വകുപ്പിന് നൽകിയ റിട്ടേണുകളും ഇതും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകുന്നില്ലെന്നാണ് ED പറഞ്ഞു വയ്ക്കുന്നത്. മുഹമ്മദ് അനൂപിന് ഇത്തരത്തിൽ അക്കൗണ്ടുകളിലൂടെ മാത്രമല്ല കള്ളപ്പണം കവാലയായും വൻതുക കൈമാറിയിട്ടുണ്ട് എന്നാണ് ED പറയുന്നത്. തിരിച്ച് അനൂപ് മുഹമ്മദിൽ നിന്ന് ബിനീഷ് കോടിയേരിയും വൻതുക കൈപ്പറ്റിയിട്ടുണ്ട്. ഈ തുകയൊക്കെ മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ ലഭിച്ച ലാഭമാണ്.
മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ ലഭിച്ച ഈ പണം ബിനീഷ് കൊടിയേരി അബ്ദുൾ ലത്തീഫിലൂടെ വ്യവസായത്തിനും മറ്റ് ബിസിനസ് ഇടപാടുകൾക്കും ഉപയോഗിച്ചിരിക്കുന്നു. നിരവധി റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും ഇപ്പോൾ ഇഡിയുടെ അന്വേഷണ പരിധിയിലാണ്. തിരുവനന്തപുരത്തെ കോവളത്ത് നടന്ന ഒരു ഹോട്ടൽ ഇടപാടിനെക്കുറിച്ചും ഇപ്പോൾ വിശദമായ പരിശോധന ഇഡി ആരംഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് അദാനിക്ക് പാറ സപ്ലൈ ചെയ്യുന്നതിലും ബിനീഷ് കൊടിയേരിയും അബ്ദുൾ ലത്തീഫും മുൻകൈയെടുത്ത് ചില ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് ഇഡി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. നിരവധി കണ്ടെത്തലുകളാണ് ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ഇഡിക്ക് മുൻപിലുള്ളത്. ഇതൊക്കെ തലസ്ഥാനത്തെ പല ബിസിനസ്സുകാരുടെയും ഉറക്കം കെടുത്തുന്നത് തന്നെ. ഇതിനിടയിൽ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥന് അനധികൃത താമസ സൗകര്യം ഒരുക്കിക്കൊടുത്ത കേസിലും ബിനീഷ് കൊടിയേരിയുടെ പങ്ക് ഇഡിക്ക് ചില മൊഴികളായി ലഭിച്ചിട്ടുണ്ട് എന്നറിയുന്നു. ഇതൊക്കെ ബിനീഷ് കൊടിയേരിക്ക് മാത്രമല്ല, തലസ്ഥാനത്തെ പല വമ്പന്മാരുടെയും ഉറക്കം കെടുത്തുന്നത് തന്നെയാണ്. ബിനീഷ് കൊടിയേരിയുമായി ബന്ധമുണ്ടായിരുന്ന പല ബിസിനസ് ഇടപാടുകളും ഉണ്ടായിരുന്നവരുടെയൊക്കെ ടെലിഫോണുകൾ ഇപ്പോൾ നിശബ്ദമായി കിടക്കുന്നു. ചിലരൊക്കെ നഗരം വിട്ട് ഗൾഫിലേക്കൊക്കെ പറന്നതായി സൂചനകളുണ്ട്. ഇഡി ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് അരിച്ചു പെറുക്കുന്നു എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇതൊക്കെ ബിനീഷ് കൊടിയേരിക്ക് മാത്രമല്ല, ബിനീഷുമായി ചുറ്റിപ്പറ്റി ഇടപാടുകൾ ഉണ്ടായിരുന്ന പല വമ്പന്മാരെയും വീഴ്ത്തുന്നത് തന്നെ. അബ്ദുൾ ലത്തീഫ് ഒരു ബിനാമി എന്നാണ് ഇഡി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത്തരത്തിൽ 5ഓളം ബിസിനസ്സുകാരെയാണ് തിരുവനന്തപുരത്ത് ഇഡി ഇത്തരത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ബിസിനസ് ഇടപാടുകളും ബാങ്ക് ട്രാൻസ്ഫർ ഇടപാടുകളും ഒക്കെ ഇപ്പോൾ കർശന നിരീക്ഷണത്തിലാണ്. എന്തായാലും കൂടുതൽ വമ്പന്മാർ ബിനീഷ് കൊടിയേരിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് വലയിലകപ്പെടും എന്നതാണ് ഒടുവിൽ പുറത്തു വരുന്ന സൂചനകൾ. തിരുവനന്തപുരത്തെ രാഷ്ട്രീയക്കാർക്കോ ബിസിനസ്സുകാർക്കോ ബിനീഷ് കൊടിയേരിക്ക് ഇത്തരമൊരു ദുരന്തമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരിക്കൽ പോലും ഒരു സംശയമുണ്ടായില്ല എന്നതാണ് ഏറെ കൗതുകം. അതുകൊണ്ട് തന്നെ ബിനീഷിനോട് അടുത്തു നിൽക്കുന്ന വ്യവസായികൾ അതിശക്തരായിരുന്നു തിരുവനന്തപുരത്ത്. പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ആർക്കും വെല്ലുവിളിക്കാൻ കഴിയാത്തവരായിരുന്നു അവരൊക്കെ. അവർ എന്തു തീരുമാനിക്കുന്നു അതുതന്നെയായിരുന്നു നഗരത്തിലെ നടപ്പുരീതി. ഏത് വ്യവസായശാലകളിലും ഇവർക്ക് പണമിറക്കാനും വ്യവസായശാലകളിൽ പങ്കാളിത്തമുറപ്പിക്കാനും കഴിഞ്ഞിരുന്നു അധികാര മിടുക്കുകൊണ്ട്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് പൊടിഞ്ഞില്ലാതാകുന്ന അവസ്ഥയാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും ബിനീഷ് കൊടിയേരി തലസ്ഥാനത്ത് ശക്തനായിരുന്നു. ബിനീഷ് കൊടിയേരിക്കൊപ്പമുള്ള വ്യവസായികളും അതിശക്തരായിരുന്നു. അവരുടെ നേർക്കൊന്ന് കൈ ചൂണ്ടാനോ ഒന്ന് നോക്കാനോ പോലും ശക്തിയുള്ളവർ തിരുവനന്തപുരത്ത് തന്നെ വളരെ കുറവായിരുന്നു. ഒരുവിധം ഗുണ്ടാ ടീമുകളൊക്കെ ഇവർക്ക് കാവലൊരുക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാം തകർന്ന് ബംഗളൂരുവിലെ ഇഡി ഓഫീസ് മുറിയിൽ നടുവിൽ കയ്യും കൊടുത്ത് ഛർദ്ദിച്ചവശനായി ബിനീഷ് കൊടിയേരി നിൽക്കുന്നു. തിരുവനന്തപുരത്തേക്ക് ഇഡി യൂണിറ്റിൻ്റെ ചില വാഹനങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ നിന്ന് അവർ കയറ്റിക്കൊണ്ടുപോകുന്നത് ചില വമ്പന്മാരെ തന്നെയായിരിക്കും. ഇത് പലരുടെയും പതനത്തിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെ. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈറ്റ്.